നമസ്കാരം. വിശ്വപ്രസിദ്ധനായ കാളിദാസൻ്റെ ആദ്യ കൃതിയാണ് ശ്യാമളാദണ്ഡകം. കാളിയുടെ ദാസനായ അദ്ദേഹം കാളിയെ പാർവതീദേവിയായും മഹാലക്ഷ്മിയായും സരസ്വതിയായും ദർശിച്ചു. ലോകമാതാവായ അമ്മയുടെ വിവിധ ഭാവങ്ങളാണ് അവയെന്ന് മനസ്സിലാക്കിയ കാളിദാസൻ ഒരൊറ്റ കീർത്തനത്തിലൂടെ ദേവിയുടെ എല്ലാ ഭാവങ്ങളെയും കീർത്തിച്ചു. ചന്ദ്രകല മുടിയിൽ ചൂടിയ പാർവതീദേവിയായും, കളിത്താമര പൂവേന്തിയ മഹാലക്ഷ്മിയായും, വീണമീട്ടുന്ന സരസ്വതീ ദേവിയായും കാളിദാസ വിരചിതമായ ശ്യാമളാദണ്ഡകത്തിൽ കാളിദാസൻ വർണ്ണിച്ചു. ഒരു വരിയിൽ 26 അക്ഷരങ്ങളിലേറെയുള്ള പദ്യത്തിനാണ് ദണ്ഡകം എന്ന് പറയുന്നത്. ദണ്ഡ് വടി പോലെ നീണ്ടത് എന്നർത്ഥം. മരമണ്ടൻ എന്നാളുകൾ വിശേഷിപ്പിച്ച കാളിദാസൻ മരത്തിൽ കയറിയിരുന്ന കോടാലി കൊണ്ട് താനിരിക്കുന്ന മരത്തിൻ്റെ കൊമ്പ് മുറിച്ച് കോടാലിയും താനും മരക്കൊമ്പുമായി താഴെ വീഴുന്നു. അമ്മയുടെ അടുത്ത് ചെന്നാൽ അമ്മ നിനക്ക് നല്ല ബുദ്ധി തരും എന്ന് പെറ്റമ്മ പറഞ്ഞത് കേട്ട കുട്ടി അമ്മയുടെ നടയിൽ ചെല്ലുകയും ശ്രീകോലിനകത്തേക്ക് കയറുകയും ചെയ്തു. പുറത്തുനിന്ന് ദേവി അകത്താര് എന്ന് ചോദിച്ചപ്പോൾ അകത്തുനിന്ന് വന്നത് തിരിച്ചൊരു ചോദ്യമാണ്. പുറത്താര്? പുറത്ത് കാളി എന്ന ദേവി. അകത്തിരുന്നുകൊണ്ട് ആ കുട്ടി പുറത്ത് കാളിയെങ്കിൽ അകത്ത് ദാസൻ. അമ്മ അകത്തേക്ക് കയറി ആ കുട്ടിയുടെ നാവിൽ തൻ്റെ തങ്ക തൃശൂലം കൊണ്ട് തൊട്ടപ്പോൾ കാളിദാസൻ്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്ന അനവദ്യസുന്ദരമായ അവാച്യമായ മഹത്തായ കൃതി ശ്യാമളാദണ്ഡകം. ധ്യാനം. മാണിക്യവീണാമുപലാളയന്തി മദാലസാം മഞ്ജുളവാക്വിലാസം മഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മദംഗകന്യാ മനസാ സ്മരാമി. മനോഹര ഗാനങ്ങൾ ആലപിച്ച് മണിവീണ മീട്ടിക്കൊണ്ടിരിക്കുന്നവളും മധുരഭാഷിണിയും ഇന്ദ്രനീലക്കല്ലിൻ്റെ നിറമാർന്ന കോമള ശരീരത്തോടെ മദംഗ മഹർഷിയുടെ പ്രിയപ്പെട്ട മകളായി പിറന്ന യുവസുന്ദരിയായ ശ്യാമളാദേവിയെ ഞാനെപ്പോഴും സ്മരിക്കുന്നു. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണി പുണ്ട്രേക്ഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ. 4 തൃക്കൈകളാർന്നവളും ചന്ദ്രകലാ ശിരസിലണിഞ്ഞവളും ഉയർന്ന മാറിടമുള്ളവളും ചെങ്കുങ്കുമമണിഞ്ഞതിനാൽ ചുവപ്പ് നിറമുള്ളവളും താമര, കരിമ്പ്, കയറ്, തോട്ടി, പൂവമ്പ് എന്നിവയേന്തിയ കൈകളോടുകൂടിയവളുമായ ജഗന്മാതാവിന് നമസ്കാരം. മദാമരതകശ്യാമ മതംഗീ മദശാലിനി കടാക്ഷയതു കല്യാണി കദംബവനവാസിനി. മരതകക്കല്ലിൻ്റെ നിറമൊത്ത അമ്മയും മദംഗ മഹർഷിയുടെ മകളും യുവസുന്ദരിയും കദംബവനത്തിൽ വസിക്കുന്നവളുമായ മംഗളരൂപിണി, അവിടുത്തെ കടക്കൺ വീക്ഷണങ്ങളാൽ അനുഗ്രഹിക്കണമേ. ജയ മാതംഗതനേ ജയ നീലാൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുഖപ്രിയേ. മദംഗ മഹർഷിയുടെ മകളും കരിങ്കുവളം നിറമർന്നവളും സംഗീതം കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവളും കളിത്തത്തമ്മയെ കയ്യിലേന്തിയവളുമായ ശ്യാമളാദേവി ജയിക്കട്ടെ, ജയിക്കട്ടെ, ജയിക്കട്ടെ. ദണ്ഡകം ആരംഭിക്കുന്നു. ജയ ജനനീ സുധാ സമുദ്രം ദരുദ്യന്മണിദ്വീപസംജോടബില്വാടവീ മധ്യ കൽപദ്രുമ കൽപ്പകാദംബ കാന്താരവാസപ്രിയേ കൃതിവാസപ്രിയേ സർവലോകപ്രിയേ. അമ്മേ, അവിടുന്ന് ജയിച്ചാലും അമൃതക്കടലിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ മണിദ്വീപത്തിലുള്ള കൂവളത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൽപ്പവൃക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കടമ്പ് വനത്തിൽ വസിക്കാൻ താല്പര്യമുള്ളവളും
കൃത്തിവാസസ്സായ ആനത്തോൽ ഉടയാടയാക്കിയവനായ പരമശിവന്റെ പ്രിയതമയും പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും പ്രിയത്തോടെ കാത്തരുളുന്നവളുമായ അമ്മ ജയിച്ചാൽ സാദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസൃഗാബത്തച്ചുളി സനാഥത്രിയേ സാനുമത് പുത്രിയേ. ആദരവോടെ ആരംഭിച്ച സംഗീത ആലാപനത്തിൻ്റെ ആരോഹണ അവരോഹണ ഗതിവേഗത്താൽ ഇളകിയാടുന്നതും നേർക്കടമ്പിൻ പൂമാല കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നതുമായ കാർകൂന്തളത്താൽ മനോഹരമായ പുറകുവശത്തോടു കൂടിയവളും പർവ്വതരാജന്റെ മകളുമായ ശ്യാമളാദേവി ജയിച്ചാൽ ശകരീബോധ ശീതാംശുരേഖാം മയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളക ശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ. ചൂടാരത്നമായി ധരിച്ചിരിക്കുന്ന ചന്ദ്രക്കലയിൽ നിന്നുതിരുന്ന നിലാവെളിച്ചത്തിൽ മിന്നുമിനുപ്പോടെ കാണപ്പെടുന്ന ഇരുണ്ട കുറുനിരകളാൽ ശൃംഗാരരൂപിണിയായി ശോഭിക്കുന്നവളും 14 ലോകങ്ങളും ആദരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ കമലീലാധനു സന്നിഭ ഭ്രൂലതാ പുഷ്പ സന്തോഹ സന്ദേഹ ക്രില്ലോചനീ വാക്സുധാസേചനി. കാമദേവന്റെ കളിവില്ലിനൊക്കുന്ന പുരികക്കൊടികളിൽ വിലസുന്ന പൂവമ്പുകൾക്ക് തുല്യമായ കണ്ണുകളോട് കൂടിയവളും വചന അമൃതത്താൽ കുളിർമ പകർന്നു തരുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ ചരുഗോരോചന പങ്കക്കേളിലലാമാഭിരാമേ സുരാമേ രമേ. മനോഹരമായ ഗോരോചനക്കുറി അണിഞ്ഞ ക്രീഡാലോലയായി അതിസുന്ദരിയായിരിക്കുന്നവളും പ്രപഞ്ചത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നവളും ലക്ഷ്മി സ്വരൂപിണിയുമായ ശ്യാമളാദേവി ജയിച്ചാൽ പ്രലസത്മാളിക മൗക്തിക ശ്രേണിക ചന്ദ്രിക മണ്ഡലാത്മാസിലാവണ്യ ഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരികാ പത്രരേഖാ സമുദ്ബോധ സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീ ഭവൻ മന്ത്രതന്ത്രീശ്വരേ സുസ്വരേ ഭാസ്വരേ. ഭംഗിയിൽ ആടിക്കളിക്കുന്ന കർണാഭരണങ്ങളിലെ മുത്തുമണികളിൽ നിന്നുതിരുന്ന പൂനിലാവിന് തുല്യമായ പ്രകാശ ധോരണിയാൽ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളിൽ പൂശിയിരിക്കുന്ന കസ്തൂരി കൊണ്ടുള്ള അംഗരാഗത്തിൽ നിന്നുയരുന്ന സുഗന്ധത്താൽ ആകൃഷ്ടരായി പറന്നെത്തുന്ന പെൺവണ്ടുകളുടെ സംഗീതത്തോട് ചേർന്ന് ആകർഷകമായി വീണമിട്ടുന്നവളും മധുരസ്വരത്തിൽ പാട്ടുപാടുന്നവളും പ്രകാശിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ പല്ലകീവാദന പ്രക്രിയ ആലോലത്താളീദളാബദ്ധ താടങ്കഭൂഷാ വിശേഷന്വിതേ സിദ്ധസമ്മാനിതേ. വീണ വായിക്കുമ്പോൾ ഇളകിയാടുന്ന പനയോല ചുരുളാലുള്ള കുണ്ടലങ്ങൾ അണിഞ്ഞവളും സിദ്ധന്മാരാൽ ആദരിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ ദിവ്യഹാലാം മദോദ്വേലാം ഹേലാലസചക്ഷുരാന്തോളന ശ്രീ സമാക്ഷിപ്ത കർണൈക നീലോൽപ്പലേ ശ്യാമളൈ പുരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ. ദിവ്യസുധാരസം ആസ്വദിച്ച് മതോന്മത്തമായി തീർന്ന കണ്ണുകളിൽ നിന്നുതിരുന്ന ഐശ്വര്യപൂർണമായ കടാക്ഷങ്ങളുടെ ശോഭയിൽ കാന്തി നഷ്ടപ്പെട്ടെന്നു തോന്നിക്കുന്ന കരിങ്കൂവള പൂക്കൾ കാതിലണിഞ്ഞവളും സകല ലോകരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചതെന്ന് അനുഗ്രഹിക്കുന്നവളും ഐശ്വര്യപൂർണമായ ഫലങ്ങൾ ദാനം ചെയ്യുന്നവളും പരിശുദ്ധയുമായ ശ്യാമളാദേവി ജയിച്ചാൽ ശ്വേതബിന്ദോല്ലസൽഭാലലാവണ്യ നിഷ്യന്ത സന്തോഹ സന്ദേഹ കൃന്യസികാ മൗക്തിക
സാത്വികേ സർവമന്ത്രാത്മികേ കാളികേ. വിയർപ്പ് കണങ്ങൾ പൊടിയുന്ന നെറ്റിത്തടത്തിന്റെ സൗന്ദര്യ സാരം ഒഴുകി ഇറങ്ങി എത്തിയതുപോലെ തോന്നിക്കുന്ന മൂക്കുത്തി അണിഞ്ഞവളും സർവമന്ത്രസ്വരൂപിണിയും കാളികാരൂപിണിയുമായ അമ്മ ജയിച്ചാൽ. മുക്തമന്ദസ്മിതോദാരം വക്ത്രസ്ഫുരത് പൂഗത്താംബൂല ഖണ്ഡോത്കരി ജ്ഞാനമുദ്രാകരി സർവസമ്പത്കരി പത്മഭാസ്വത്കരേ ശ്രീകരേ. ഇടതടവില്ലാതെ മോഹന മന്ദസ്മിതം തൂകിക്കൊണ്ടിരിക്കുന്ന വായിൽ അടയ്ക്കാ കഷ്ണങ്ങൾ ചേർന്ന താമ്പൂലം ധരിച്ചിരിക്കുന്നവളും ചിന്മുദ്രാധാരിണിയും എല്ലാ സമ്പത്തിൻ്റെയും വിളനിലമായുള്ളവളും കളിത്താമരപ്പൂവ് കയ്യിലെന്തിയവളും തൃക്കൈകളാൽ ഐശ്വര്യം വാരി കോരി തന്ന് അരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ. കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധദന്താവലി നിർമ്മല ആലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരെ ചാരുവീണാധരെ പക്വബിംബാധരെ. മുല്ല മുട്ടിൻ്റെ വെണ്മയാർന്ന പല്ലുകളിൽ നിന്നുതിരുന്ന പ്രകാശതരംഗങ്ങളോട് ചേർന്ന് ശോഭിക്കുന്ന ചെഞ്ചൊടികളാൽ പുഞ്ചിരിക്കുന്നവളും ഭംഗിയേറിയ വീണ കൈലെന്തിയവളും കോവൽ പഴത്തിനൊത്ത അധരത്തോടു കൂടിയവളുമായ അമ്മ ജയിച്ചാൽ. സുലളിത നവയൗവനാരംഭ ചന്ദ്രോദയോദ്വേല ലാവണ്യ ദുഗ്ധാർണവാവിർഭവത് കമ്പുബിംബോഗഭൃത് കന്ധരേ സത്കലാമന്ദിരേ മന്ധരേ. ലളിതമായ പുതിയ യൗവനത്തിൻ്റെ ആരംഭമാകുന്ന ചന്ദ്രോദയത്താൽ വേലിയേറ്റമുണ്ടായ സൗന്ദര്യമാകുന്ന പാൽക്കടലിൽ നിന്നും ആവിർഭവിച്ച ശംഖുപോലെയുള്ള കഴുത്തോടുകൂടിയവളും എല്ലാ സത്കലകളുടെയും ഉറവിടവും മദാലസയുമായ ശ്യാമളാദേവി ജയിച്ചാൽ. ദിവ്യരത്നപ്രഭാബന്ധുരച്ചന്ന ഹരാതിഭൂഷാം സമുദ്യോദമാനവദ്യാംഗശോഭേ ശുഭേ. ദിവ്യരത്നങ്ങളുടെ പ്രഭയാൽ ഉജ്ജ്വല കാന്തി വഹിക്കുന്ന മുത്തുമാല തുടങ്ങിയ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മനോഹരമായ അവയവങ്ങളാൽ ശോഭിക്കുന്നവളും ഐശ്വര്യവതിയുമായ ശ്യാമളാദേവി ജയിച്ചാൽ. രത്നകേയൂര രശ്മി ചടാപല്ലവ പ്രലസദ്വർലതാരാജിതേ യോഗിഭി പൂജിതേ. രത്നം പതിച്ച തോൾവളകളിൽ നിന്നുതിരുന്ന കാന്തി പ്രസരമാകുന്ന ഇളം തളിരുകളോടുകൂടി മനോഹരമായി കാണപ്പെടുന്ന ഭുജവല്ലികളോടുകൂടിയവൾ, വള്ളി പോലെയുള്ള കൈത്തണ്ടകളോടുകൂടിയവളും യോഗികളാൽ പൂജിക്കപ്പെടുന്നവളുമായ അമ്മേ ജയിച്ചാൽ. വിശ്വദിങ്മണ്ഡലവ്യാപി മാണിക്യ തേജസ്പുരത് കങ്കണാലം കൃതേ വിഭ്രമാലം കൃതേ സാധുപി സത്കൃതേ. ലോകം മുഴുവൻ എല്ലാ ദിക്കുകളിലും വ്യാപിച്ചിരിക്കുന്ന മാണിക്യ ശോഭയാൽ വെട്ടിത്തിളങ്ങുന്ന കൈവളകൾ അണിഞ്ഞവളും ചലനവിശേഷത്താൽ അലങ്കൃതയും സാധു ജനങ്ങളാൽ സൽക്കരിക്കപ്പെട്ടവളുമായ ശ്യാമളാദേവി വിജയിക്കട്ടെ. വത്സരാരംഭവേലാസമുജ്രംഭമാണാരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോദ്യദ്വയേ അദ്വയേ. രാവിലെ വിരിയുന്ന ചെന്താമര പൂക്കളോട് കിടപിടിക്കുന്ന തൃക്കൈകളാർന്നവളും സദാസമയവും ദയചൊരിയുന്നവളും അദ്വയേയും ആയ ശ്യാമളാദേവി ജയിച്ചാലും. ദിവ്യരത്നോർമികാദീദീദി സ്തോമസന്ധ്യായമാനാം അങ്കുലീ പല്ലവോദ്യന്നഖേന്ദു പ്രഭാമണ്ഡലേ സന്നദാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോല്ലസത്കുണ്ഡലേ. ദിവ്യരത്നങ്ങളിൽ നിന്നും മലയടിച്ചുയരുന്ന പ്രകാശരശ്മികളുടെ തുടുപ്പിനാൽ സന്ധ്യാശോഭ കലർന്ന ഇളം തളിരൊത്ത കൈവിരൽ തുമ്പിൽ അമ്പിളിക്കലയൊത്ത നഖങ്ങളുടെ പ്രകാശമർന്നവളും ദേവരാജനാൽ നമസ്കരിക്കപ്പെടുന്നവളും സ്വന്തം ശരീരത്തിൽ നിന്നുദ്ഭവിക്കുന്ന
സച്ചിത് പ്രകാശത്താൽ പരിവേഷം ചാർത്തിയവളും ഇളകി കളിക്കുന്ന ശോഭയേറിയ കുണ്ടലങ്ങൾ അണിഞ്ഞവളുമായ അമ്മ ജയിച്ചാൽ തരകാഞ്ചാല നീകാശഹാരാവലി സ്മേര ചാരുസ്തനാഭോഗഭാരാനമന്മധ്യവല്ലീ വലീച്ഛേദവീചീ സമുല്ലാസം സന്ദർശ്യതാകാര സൗന്ദര്യ രത്നാകരെ വല്ലകേ ഭൃത്കരേ കിങ്കര ശ്രീകരേ. നക്ഷത്ര സമൂഹം പോലെ പ്രകാശിക്കുന്ന മുത്തുമാലകളാൽ ശോഭിക്കുന്ന പൂർണ്ണതയേലുന്ന വിരിമാർഡത്തിന്റെ ഭാരത്താൽ അല്പം കുഞ്ഞ നേർത്ത മധ്യപ്രദേശത്തിങ്കൽ തെളിയുന്ന 3 ചുളിവുകളാകുന്ന ഓളങ്ങളാൽ വെട്ടിത്തിളങ്ങുന്ന സൗന്ദര്യത്തിന്റെ അലകടലായിരിക്കുന്നവളും കരതാരിൽ വീണയേന്തിയവളും ഭക്തർക്ക് ഐശ്വര്യമരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ ഹേമകുംഭോപമോത്തുംഗഭക്ഷോജഭാരാവനമ്രേ ത്രിലോകാവനമ്രേ. പൊൻകുടങ്ങൾ കൊത്ത ഉന്നത സ്ഥലങ്ങളുടെ ഭാരത്താൽ അല്പം കുനിഞ്ഞ ശരീരത്തോടു കൂടിയവളും 3 ലോകത്തിനാലും നമിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ ലസത്പൃത്ത ഗംഭീര നാഭീസരസ്ഥിര ശൈവാല ശങ്കാകര ശ്യാമ രോമാവലി ഭൂഷണേ മഞ്ജു സംഭാഷണേ. വട്ടമൊത്തതും ആഴമേറിയതുമായ പൊക്കിൽ തടാകത്തീരത്തെ പായൽ പോലെ തോന്നിക്കുന്ന ഇരുണ്ട രോമാവലിയാൽ അലങ്കരിക്കപ്പെട്ടവളും മനോഹരമായി സംസാരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ ചാരുഷിഞ്ചക്കടീസൂത്ര നിർബൽസിതാനങ്കലീല ധനുഷിഞ്ചിനീടംബരെ ദിവ്യരത്നാംബരെ. ഭംഗിയേറിയ അരഞ്ഞാണത്തിന്റെ കിലുക്കത്താൽ കാമദേവന്റെ കളിവില്ലിലെ ഞാണൊലിയെ ജയിച്ചവളും ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ പത്മരാഗോല്ലസൻ മേഖല ഭാസ്വര ശ്രോണി ശോഭാജിത സ്വർണഭോ ഭൃത്തലൈ ചന്ദ്രികാശീതളൈ. പത്മരാഗരത്നം കോർത്ത അരഞ്ഞാണം ചാർത്തി ശോഭിക്കുന്ന നിതംബ പ്രദേശത്താൽ സുവർണ മഹാമേരുവിനെ ജയിച്ചവളും പൂനിലാവ് പോലെ കുളിർമ അരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ വികസിത നവകിംശുഗാതാമ്രം ദിവ്യാംശുഗച്ഛന്നം ചാരൂരൂശോഭാം പരാബോധാം സിന്ദൂര ശോണായ മാനേന്ദ്ര മാതംഗ ഹസ്താർകളെ വൈഭവാനർകളെ. ശ്യാമളെ വിടർന്നു വിലസുന്ന പുതു പ്ലാശിൻ പൂവിന്റെ ഇളം ചുവപ്പു നിറം കലർന്ന പട്ടുടയാടയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ കുങ്കുമലേപനം ചെയ്തതുപോലെ ശോഭിക്കുന്നവയും ഐരാവതത്തിന്റെ തുമ്പിക്കൈ പോലെ വടിവൊത്തവയുമായ തുടയിണകളോടുകൂടിയവളും സദാ ഐശ്വര്യപൂർണയും ശ്യാമളയുമായ ദേവി ജയിച്ചാൽ കോമളസ്നിഗ്ധ നീലോത്പലോത്പാദിതാനംഗാം തുണീരശങ്ക കരോദാരജംഘാലതൈ ചാരുലീലാഗതൈ. മൃദുവും മനോഹരവുമായ കരിംകുവള പൂക്കളാൽ നിർമ്മിച്ച കാമദേവന്റെ ആവനാഴിയോ എന്ന് സംശയിക്കും വിധം ഉള്ള മുഴങ്കാലുകളോടുകൂടിയവളും ഭംഗിയായി ലീലയാടി നടക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ നമ്രദിക്പാല സീമന്തിനീ കുന്തള സ്നിഗ്ധ നീലപ്രഭാപുഞ്ച സംജാത ദൂർവാങ്കുരാശങ്കസാരംഗ സംയോഗര്യം ഖന്നഖേന്ദോജ്വലേ പ്രോജ്വലേ നിർമ്മലേ. അവിടുത്തെ കാലടികളിൽ വണങ്ങുന്ന അഷ്ടദിക്പാലകന്മാരുടെ കുടുംബിനികളുടെ നീലിച്ച് മിനുമിനുത്ത കാർകൂന്തലിൽ നിന്നുതിരുന്ന പ്രകാശരശ്മികൾ കണ്ട് കറുകനാമ്പാണ് എന്ന് തെറ്റിദ്ധരിച്ച് അത് ഭക്ഷിക്കാൻ ഒരുങ്ങി ഇടറി വീഴുന്ന പുള്ളിമാനികളെ വഹിക്കുന്ന തിളക്കമാർന്ന നഖചന്ദ്രന്മാരാൽ ഉജ്ജ്വല പ്രകാശമാർന്നവളും പ്രകാശരൂപിണിയും പരിശുദ്ധയുമായ
ശ്യാമളാദേവി ജയിച്ചാൽ. പ്രഭുദേവേശം ലക്ഷ്മീശം ഭൂതേശം തോയേശം വാണീശം കിനശം ദൈത്യേശം യക്ഷേശം വായു അഗ്നി കോടീര മാണിക്യ സംകൃഷ്ട ബാല തപോത്താമലക്ഷാര സാരുണ്യം താരുണ്യം ലക്ഷ്മീ ഗൃഹീതംഗ്രി പത്മേ സ്വപത്മേ ഉമേ. കുമ്പിട്ട് നിൽക്കുന്ന ദേവേന്ദ്രൻ, മഹാവിഷ്ണു, പരമശിവൻ, വരുണൻ, ബ്രഹ്മാവ്, യമൻ, നിരുതി, വൈശ്രവണൻ, വായു, അഗ്നി എന്നിവരുടെ കിരീടങ്ങളിലെ മാണിക്യ രത്ന കാന്തിയേറ്റപ്പോൾ ചെമ്പഞ്ഞിച്ചാറ് പൂശി അരുണവർണ്ണത്തിൽ ശോഭിക്കുകയാൽ ബാലസൂര്യ ഭഗവാന്റെ പ്രഭ ചിതറുന്നതും യൗവനശ്രീ തൊഴുന്നതുമായ കാലടികളുള്ളവളും മഹാലക്ഷ്മി ദേവിയും പാർവതീ ദേവിയുമായിരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ. സുരുചിര നവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനെ രത്നസിംഹാസനെ ശംഖപത്മദ്വയോപസൃതേ വിശ്രുതേ. വളരെ മനോഹരമായിരിക്കുന്ന നവരത്ന പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന രത്നപത്മത്തിലെ രത്നസിംഹാസനത്തിൽ സുഖമായി ഇരുന്നരുളുന്നവളും ഇരുവശവും ശംഖം പത്മം എന്നിവയാൽ സേവിക്കപ്പെടുന്നവളും ലോകം നിറഞ്ഞ കീർത്തിയോടുകൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാൽ. തത്ര വിഘ്നേശം ദുർഗാ വടുക്ഷേത്രപാലൈര്യുതേ മത്തമാതംഗ കന്യാസമൂഹാന്വിതേ ഭൈരവൈരഷ്ടഭിർവിഷ്ടിതേ മഞ്ജുളാം മേനകാദ്യംഗ നമന്വിതേ. അവിടെ മഹാഗണപതി ഭഗവാൻ, ദുർഗാദേവി, വടു, ക്ഷേത്രപാലൻ എന്നിവരോടുകൂടി മദാലസകളായ മാതംഗ കന്യകമാരോടൊപ്പം മഞ്ജുള, മേനക ആദിയായ ദേവസ്ത്രീകളാൽ മാനിക്കപ്പെട്ട് അഷ്ടഭൈരവന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ശ്യാമളാദേവി വിജയിച്ചാൽ. ദേവീം വാമാദിഭേ ശക്തിഭേ സേവിതേ ധാത്രീം ലക്ഷ്മ്യാദിശക്ത്യഷ്ടകൈ സംയുക്തേ മാതൃകാ മണ്ഡലൈർമണ്ഡിതേ യക്ഷ ഗന്ധർവാം സിദ്ധാംഗനാം മണ്ഡലൈരർച്ചിതേ ഭൈരവീ സമൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാച സംഭാവിതേ പ്രതിഭാജ വസന്തേന ച ആനന്ദിതേ. വാമദേവി ആദിയായ സ്വന്തം ശക്തികളാൽ സേവിക്കപ്പെടുന്ന മഹാമായയായും അഷ്ടലക്ഷ്മികളോടുകൂടിയ ആദിലക്ഷ്മി, ഗജലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, സന്താനലക്ഷ്മി, ജയലക്ഷ്മി എന്നീ അഷ്ടലക്ഷ്മികളോടുകൂടിയ ഭൂമിദേവിയായും സപ്തമാതാക്കളാൽ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, ചാമുണ്ഡി, വാരാഹി, ഇന്ദ്രാണി എന്നീ സപ്തമാതാക്കളാൽ അലങ്കരിക്കപ്പെട്ട് യക്ഷസുന്ദരികളാലും ഗന്ധർവ അങ്കനമാരാലും സിദ്ധ നാരിമാരാലും അർച്ചിക്കപ്പെട്ട് ഭൈരവികളാൽ ചുറ്റപ്പെട്ട് കാമരൂപിണിയായി കാമദേവനാലും രതീദേവിയാലും പൂജിക്കപ്പെട്ട് അവിടുത്തെ പ്രീതിപാത്രമായ വസന്തത്തിനാൽ ആനന്ദിപ്പിക്കപ്പെട്ട് ഇരുന്നരുളുന്ന ശ്യാമളാദേവി ജയിച്ചാൽ. ഭക്തിഭാജാം പരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മനസേ ദ്യോതസേ ഛന്ദസാം ഓജസേ ഭ്രാജസേ ഗീതവിദ്യാ വിനോദാദി തൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ചേതസാം വേദസാം സ്തുയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് പരമശ്രേയസിനെ കൽപ്പിച്ചു നൽകുന്നവളും യോഗിവര്യന്മാരുടെ മാനസങ്ങളിൽ പ്രകാശരൂപിണിയായി വർത്തിക്കുന്നവളും വേദമന്ത്രങ്ങളിൽ
കാവ്യ ചൈതന്യമായി വർത്തിക്കുന്നവളും ഗീതവിദ്യാ വിനോദങ്ങളിൽ അത്യധികം തൽപരനായ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ പൂജിക്കപ്പെടുന്നവളും ഭക്തി നിറഞ്ഞ ഹൃദയത്തോടെ ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെടുന്നവളും വിശ്വം മയക്കുന്ന വാദ്യവിശേഷത്തോടെ വിദ്യാധര സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളുമായ ശ്യാമളാദേവി വിജയിക്കട്ടെ. ശ്രവണഹരണ ദക്ഷിണക്വണയാം വീണയാം കിന്നരൈർഗീയസേ യക്ഷഗന്ധർവസിദ്ധാംഗനാമണ്ഡലൈരർച്ച്യസേ സർവസൗഭാഗ്യവാഞ്ചാവദേഭിർവധോഭി ശുരാണാം സമാരാധ്യസേ. കേൾക്കുന്നതിനിമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടി കിന്നര സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളും യക്ഷഗന്ധർവ സിദ്ധ സമൂഹങ്ങളുടെ സ്ത്രീജനങ്ങളാൽ അർച്ചിക്കപ്പെടുന്നവളും സകല സൗഭാഗ്യങ്ങളും ആഗ്രഹിച്ചുകൊണ്ട് ദേവാംഗനമാരാൽ സമാരാധിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിക്കട്ടെ. സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചാരണം കണ്ഡമൂലോല്ലസത്വർണരാജിത്രയം കോമളശ്യാമളോദാര പക്ഷദ്വയം തുണ്ട ശോഭാതി ദുരീഭവത് കിം ശുകം തം ശുകം ലാളയന്തേ പരിക്രീഡസേ. സർവജ്ഞാന വിജ്ഞാന സ്വരൂപവും മധുരഗാനങ്ങൾ ആലപിക്കുന്നതും കഴുത്തിൽ മനോഹരമായ 3 നിറത്തിലെ വരകളുള്ളതും പച്ചനിറമാർന്ന മാർദ്ദവമേറിയ ഇരുചിറകുകൾ ഉള്ളതും പ്ലാശിൻ മൊട്ടിൻ്റെ രക്തശോഭയെ അതിശയിക്കുന്ന ചഞ്ചുപുടങ്ങളും ഉള്ള ആ തത്തയെ കൊഞ്ചി കളിപ്പിക്കുന്ന ശ്യാമളാദേവി ജയിക്കട്ടെ. പാണിപത്മദ്വയേനാക്ഷമാല അപി സ്ഫടികീം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണാങ്കുശം പശമാഭിപ്രതി യേന സഞ്ചിന്യസേ ചേതസാ തസ്യ വക്ത്രാന്തരാത് ഗദ്യപത്യാത്മിക ഭാരതീ നിസ്സരത് യേന വാ യാവകാഭാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയ പുരുഷ യേന വാ ശാധകുംഭദ്യുതിർഭാവ്യസേ സോ അഭി ലക്ഷ്മീ സഹസ്രൈ പരിക്രീഡതേ. തൃക്കൈകളിൽ ഒന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും മറ്റൊന്നിൽ അറിവിൻ്റെ ഇരിപ്പിടമായ പുസ്തകവും ധരിച്ച് മറ്റ് 2 കൈകളിൽ പാശവും അങ്കുശവും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ രൂപം മനസ്സിൽ ചിന്തിച്ച് ഭജിക്കുന്നവർക്ക് ഗദ്യപത്യാത്മികയായ സരസ്വതീ ദേവി സദാ സ്വാധീനയായിരിക്കുന്നു. കോലരക്കിൻ്റെ അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും വശരായി ഭവിക്കുന്നു. അവിടുത്തെ സ്വർണ്ണ വർണ്ണരൂപിണിയായി ഭാവന ചെയ്യുന്ന ഭക്തർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നു. കിം ന സിദ്ധ്യേത് വപു ശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം തവകം ധ്യായത തസ്യ ലീലാസരം വരിധി തസ്യ കളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരീ തസ്യ ചാജ്ഞാകരീ ശ്രീ സ്വയം. ദേവി അവിടുത്തെ രൂപം ശ്യാമള കോമളമായും ചന്ദ്രകലാണിഞ്ഞതും ആയി ധ്യാനിക്കുന്നവന് സിദ്ധിക്കാത്തതായി യാതൊരു ഐശ്വര്യങ്ങളുമില്ല അമ്മേ. അവന് സമുദ്രം കളിപ്പുകയായും അവന് നന്ദനവനം കളിപ്പൂന്തോപ്പായും ഈ ഭൂമി അവൻ്റെ ഭദ്രാസനമായും ഭവിക്കുന്നു. മാത്രമോ സരസ്വതീ ദേവി അവന് ദാസിയായും
മഹാലക്ഷ്മി ഭഗവതി ഏതൊരാജ്ഞയും ശിരസാവഹിക്കുന്നവളായും സ്വയം ഭവിക്കുന്നു. സർവതീർത്ഥാത്മികേ, സർവതന്ത്രാത്മികേ, സർവമന്ത്രാത്മികേ, സർവയന്ത്രാത്മികേ, സർവചക്രാത്മികേ, സർവശക്തിയാത്മികേ, സർവപീഠാത്മികേ, സർവതത്വാത്മികേ, സർവതീർത്ഥസ്വരൂപിണിയും സർവമന്ത്രസ്വരൂപിണിയും സർവതന്ത്രസ്വരൂപിണിയും സർവയന്ത്രസ്വരൂപിണിയും സർവചക്രസ്വരൂപിണിയും സർവശക്തിസ്വരൂപിണിയും സർവപീഠസ്വരൂപിണിയും സർവതത്വസ്വരൂപിണിയുമായ ശ്യാമളാദേവിക്ക് നമസ്കാരം. സർവവിദ്യാത്മികേ, സർവയോഗാത്മികേ, സർവനാദാത്മികേ, സർവവർണാത്മികേ, സർവശബ്ദാത്മികേ, സർവവിശ്വാത്മികേ, സർവദീക്ഷാത്മികേ, സർവാത്മികേ, സർവവിദ്യാസ്വരൂപിണിയും സർവയോഗസ്വരൂപിണിയും സർവനാദസ്വരൂപിണിയും സർവവർണസ്വരൂപിണിയും സർവശബ്ദസ്വരൂപിണിയും സർവവിശ്വസ്വരൂപിണിയും സർവദീക്ഷാസ്വരൂപിണിയും സർവസ്വരൂപിണിയുമായിരിക്കുന്ന ശ്യാമളാദേവിക്ക് നമസ്കാരം. സർവഗേ സർവരൂപേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം ദേവീ തുഭ്യം നമോ ദേവീ തുഭ്യം നമോ ദേവീ തുഭ്യം നമഃ. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവളും സകല ചരാചര രൂപിണിയും പ്രപഞ്ചമാതാവുമായ ദേവിക്ക് നമസ്കാരം. പാഹി മാം, മാം എന്നെ പാഹി രക്ഷിക്കുക. ആ ജഗന്മാതാവായ അമ്മ എന്നെ രക്ഷിക്കണം. ദേവി, അവിടുത്തെ തൃപ്പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. നമസ്കാരം. സർവതീർത്ഥാത്മികേ, സർവമന്ത്രാത്മികേ, സർവതന്ത്രാത്മികേ, സർവയന്ത്രാത്മികേ, സർവചക്രാത്മികേ, സർവശക്തിയാത്മികേ, സർവപീഠാത്മികേ, സർവതത്വാത്മികേ, സർവവിദ്യാത്മികേ, സർവയോഗാത്മികേ, സർവനാദാത്മികേ, സർവവർണാത്മികേ, സർവശബ്ദാത്മികേ, സർവവിശ്വാത്മികേ, സർവദീക്ഷാത്മികേ, സർവസർവാത്മികേ, സർവഗേ സർവരൂപേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം ദേവീ തുഭ്യം നമോ ദേവീ തുഭ്യം നമോ ദേവീ തുഭ്യം നമഃ. ഇത് ശ്രീ കാളിദാസ വിരചിതം ശ്രീ ശ്യാമളാദണ്ഡകം സമ്പൂർണം. ഓം മഹാദേവ്യൈ നമഃ. ഓം മഹാദേവ്യൈ നമഃ. ഓം മഹാദേവ്യൈ നമഃ.